Hello friends, Sonal Sajith YouTube channel എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോനാൽ സജിത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു PIR സെൻസർ പ്രോജക്റ്റാണ്. അപ്പോൾ ഈ PIR സെൻസർ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. അതൊരു മോഷൻ ഡിറ്റക്റ്റിംഗ് ഒരു സർക്യൂട്ടാണ് ഈ PIR സെൻസർ. അപ്പം ഇതിനെ കൊണ്ടില്ല നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള ഒരു 3 ഉപയോഗമാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് യൂസ് എന്ന് വെച്ചാൽ നമുക്കിതിനെ വീടുകളിലും ഷോപ്പുകളിലും ഒക്കെ ഒരു അലാറം സിസ്റ്റമായിട്ട് നമുക്കിതിനെ കീപ്പ് ചെയ്യാം, സെറ്റാക്കി എടുക്കാം. നമുക്കിതിനെ ഒരു അലാറം സിസ്റ്റമായിട്ട് ആക്കാം. രണ്ടാമതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ റൂമിലൊക്കെ ഒരു ഓട്ടോമാറ്റിക് ലൈറ്റിംഗ് സിസ്റ്റം, അതായത് നമ്മൾ ഡോർ തുറന്ന് വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് എത്തും, അങ്ങനത്തെ ഒരു സിസ്റ്റം ഇതാക്കാം. മൂന്നാമത്തെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ വരാന്തകളിൽ പൂച്ചയും നായ്ക്കളൊക്കെ വന്നിരിക്കും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനൊരു അലാറം സിസ്റ്റമായിട്ട് ഇതിനെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ. ഇത് മാത്രമല്ല, വേറെ എന്തെല്ലാം ഉപയോഗമുണ്ട്, വേറെ എന്തെല്ലാം യൂസസ് ഒക്കെ ഉണ്ട് ഇതിനെ കൊണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള 3 ഉപയോഗം ഇത് 3 അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് അറിയാൻ വേണ്ടി എൻ്റെ ഈ വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്. കൂടിയില്ല ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വർക്കിങ്ങിലോട്ട് നീങ്ങാം. അപ്പോൾ ആദ്യമായി ആവശ്യമുള്ളത് ഒരു PIR സെൻസറാണ്. അപ്പോൾ ഇതാണ് PIR സെൻസർ. അപ്പോൾ ഈ PIR സെൻസറിന് 3 ലെഗ് ഉണ്ടാവും, 3 പിന്ന്. അപ്പോൾ ആദ്യത്തെ പിന്നെന്ന് പറഞ്ഞാൽ പോസിറ്റീവ്, രണ്ടാമത്തെ ഔട്ട്പുട്ട്, മൂന്നാമത്തെ നെഗറ്റീവ്. അപ്പം ഇതിന് 5 വോൾട്ട് ടു 9 വോൾട്ട് വരെ ഇതിന് സപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇത് പോസിറ്റീവ്, ഇത് ഔട്ട്പുട്ട്, ഇത് നെഗറ്റീവ്. അപ്പോൾ ഇത് മനസ്സിലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ക്യാപ്പ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കാണും VCC, ഔട്ട്, ഗ്രൗണ്ട്. അപ്പോൾ ഇത് VCC എന്ന് പറഞ്ഞാൽ പോസിറ്റീവ്, ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അതിൻ്റെ ക്യാപ്പ് തിരിച്ചിടുക. അപ്പോൾ ഈ 3 പിന്നാണ് ഇതിൻ്റേത് കൊടുക്കേണ്ടത്, നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ 2 കൺട്രോളർ ഉണ്ട്. ഒരു കൺട്രോളർ എന്ന് വെച്ചാൽ ഡ്യൂറേഷൻ കൺട്രോൾ ചെയ്യാനും, മറ്റേ കൺട്രോളർ ഡിസ്റ്റൻസ് കൺട്രോൾ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്, ഈ 2 കൺട്രോളർ. അപ്പോൾ ഇതാണ് ഈ പ്രൊജക്റ്റിലെ മെയിൻ ഒബ്ജക്റ്റ്, മെയിൻ കമ്പോണൻറ്റ്. ഇനി അടുത്തത് ഒരു 1 കിലോ ഓംസിൻ്റെ ഒരു റെസിസ്റ്ററാണ്, 1 കിലോ ഓംസ്. അടുത്തത് BC547 ഒരു ട്രാൻസിസ്റ്റർ, BC547 ട്രാൻസിസ്റ്റർ. പിന്നെ ഒരു 5 വോൾട്ട് റിലേ, 5 വോൾട്ട് DC റിലേ. പിന്നെ വേണ്ടത് ഒരു ബാറ്ററിയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3.7 2 ബാറ്ററിയാണ്, 2 റീചാർജബിൾ ബാറ്ററിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു PIR സെൻസറിൽ നമുക്ക് 5 വോൾട്ട് മുതൽ 9 വോൾട്ട് വരെ സപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും ഞാൻ സീരീസിലാണ് കണക്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം 7 വോൾട്ടേജ് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 9 വോൾട്ട്സിൻ്റെ നോർമൽ ബാറ്ററി ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഈ റീചാർജബിൾ ബാറ്ററിയാണ്. ഇനി അടുത്തത് ആവശ്യമുള്ളത് 1N4007 എന്ന് പറഞ്ഞ ഡയോഡാണ്. ഇപ്പോൾ ട്രാൻസിസ്റ്ററിനെ പറ്റി അറിയാത്തവർക്ക് പറഞ്ഞുതരാം. ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഫ്ലാറ്റ് ഭാഗം മേലേക്ക് പിടിച്ച് വെച്ചാൽ 3 പിന്നുണ്ട്. അപ്പോൾ 3 പിന്നിൽ ആദ്യത്തത് എമിറ്റർ, ഫസ്റ്റ് പിന്നെന്ന് പറഞ്ഞാൽ എമിറ്റർ, ഇത് ബേസ്, ഇത് കലക്ടർ. എമിറ്റർ, ബേസ്, കലക്ടർ, അങ്ങനെ 3 പിന്നാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ബേസിലേക്ക്, അതായത് മിഡിൽ ലെഗ്, അതിലേക്ക് നമുക്ക് 1 കിലോ ഓംസിൻ്റെ റെസിസ്റ്റർ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ബേസിലേക്ക്, അതായത് മിഡിൽ ലെഗിലേക്ക് നമ്മൾ റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി റെസിസ്റ്ററിൻ്റെ ഈ ലെഗ്, മറ്റേ ലെഗ് നമ്മൾ PIR സെൻസറിൻ്റെ ഔട്ട്പുട്ടിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അതായത് മിഡിൽ പിന്ന്, അതായത് നടുക്കിലെ പിന്നിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത് അതിൻ്റെ റെസിസ്റ്റർ. അപ്പോൾ റെസിസ്റ്ററിൻ്റെ പിന്നെ നമുക്ക് PIR സെൻസറിൻ്റെ മിഡിൽ പിന്നിലേക്ക്, അതായത് ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്യാം. ഇനി ട്രാൻസിസ്റ്ററിൻ്റെ കലക്ടർ നമുക്ക് PIR സെൻസറിൻ്റെ നെഗറ്റീവിലോട്ട് കണക്ട് ചെയ്യാം. പിന്നെ ഇതൊന്ന് ബെൻഡ് ചെയ്ത് കൊടുത്താൽ മതി, എന്നിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാം. നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പോൾ 2 വയർ എടുത്തിട്ടുണ്ട്. ഇത് PIR സെൻസറിൻ്റെ ഇൻപുട്ട് വോൾട്ടേജിന് വേണ്ടിയിട്ടാണ് ഈ വയർ കണക്ഷൻ ചെയ്യുന്നത്. അപ്പം റെഡും ഒരു ബ്ലാക്കുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റെഡ് ഈ PIR സെൻസറിൻ്റെ പോസിറ്റീവിലായിട്ട് കണക്ട് ചെയ്യുക, അതായത് ഫസ്റ്റ് പിന്നിലേക്കായിട്ട് കണക്ട് ചെയ്യണം. പിന്നെ ബ്ലാക്ക് വയർ
ഇതിൻ്റെ തേർഡ് പിന്നിലേക്ക്, അതായത് ട്രാൻസിസ്റ്റർ കണക്ട് ചെയ്ത് പിന്നിലേക്കായിട്ടും സോൾഡർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ 2 കണക്ഷനും കംപ്ലീറ്റ് ആയി. ഇനി അടുത്തതായിട്ട് വേറെ 2 വയർ എടുക്കുക. അതിൽ ഒരു വയർ ഈ PIR സെൻസറിൻ്റെ പോസിറ്റീവ് പിന്നിൽ കണക്ട് ചെയ്യണം. ഈ റെഡ് വയറിൻ്റെ ഒപ്പം തന്നെ ഇതും കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വേറെ വയർ ഇത് ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്റർ പിന്നിലേക്കും കണക്ട് ചെയ്ത് കൊടുക്കുക. ഇത് ട്രാൻസിസ്റ്ററിൻ്റെ ഫസ്റ്റ് വയർ. ഇനി അടുത്തത് 5 വോൾട്ട് റിലേ എടുക്കുക. ഈ 5 വോൾട്ട് റിലേൻ്റെ ബാക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ 5 പിന്ന് കാണും. ഈ 5 പിന്നിന് ഓരോ നമ്പറിങ് ഉണ്ട്. ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തരാം ഓരോ പിന്നിൻ്റെ ഓരോ നമ്പേഴ്സ്. ഇനി അടുത്ത ഡയോഡ് എടുത്തതിന് ശേഷം ഡയോഡിൻ്റെ നെഗറ്റീവ്, അതായത് ഡയോഡിൻ്റെ ഒരു സൈഡിൽ മാത്രം ഒരു സ്ലേറ്റ് കളറിലുള്ള ഒരു ബാൻഡ് പോലെ ആക്കിയ സൈഡാണ് ഇത്. ഈ സൈഡാണ് ഇതിൻ്റെ നെഗറ്റീവ് ഭാഗം. അപ്പോൾ അത് ഈ റിലേൻ്റെ 2ാം സെക്കൻഡ് പിന്നിലേക്ക്, അതായത് ഇത് നമ്പർ 1, ഇത് 2, ഇത് 3. അപ്പോൾ ഈ പിന്നിലേക്ക് ഇത് കണക്ട് ചെയ്യണം. ഡയോഡിൻ്റെ നെഗറ്റീവ് ഭാഗം റിലേൻ്റെ സെക്കൻഡ് പിന്നിലേക്കും, പിന്നെ ഇത് ഡയോഡിൻ്റെ മറ്റേ പിന്ന് റിലേൻ്റെ ഫസ്റ്റ് പിന്നിലേക്കുമാണ് കണക്ട് ചെയ്യേണ്ടത്. ഇനി അടുത്തത് PIR സെൻസർ എടുക്കുക. PIR സെൻസറിൽ നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത ഇത് ഓറഞ്ച് വയറും യെല്ലോ വയറും, അതായത് ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിന് കണക്ട് ചെയ്ത യെല്ലോ വയറും പിന്നെ PIR സെൻസറിൻ്റെ പോസിറ്റീവ് കണക്ട് ചെയ്ത ഓറഞ്ച് വയറും നമ്മൾ ഇത് റിലേയിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിനുള്ളത് നമ്മൾ ഈ ഫസ്റ്റ് പിന്നിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അതായത് റിലേൻ്റെ ഫസ്റ്റ് പിന്നിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് ഓറഞ്ച് വയർ നമ്മൾ സെക്കൻഡ് പിന്നിലേക്കും കണക്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഇനി 2 ലെങ്ത്തിലെ വയർ എടുക്കുക, കുറച്ച് നീളമുള്ള വയർ തന്നെ എടുക്കുക. അതിന് ശേഷം ഈ റിലേൻ്റെ തേർഡ് പിന്നിലേക്ക്, അതായത് മിഡിൽ പിന്ന് നടുക്കിലെ പിന്നിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ബ്ലാക്ക് വയർ റിലേൻ്റെ ഫിഫ്ത്ത് പിന്നിലേക്ക് കണക്ട് ചെയ്യുക. ഓക്കെ, എന്നാൽ ഇനി PIR സെൻസറിലോട്ട് നമുക്ക് ഈ ബാറ്ററി കണക്ട് ചെയ്ത് കൊടുക്കാം. ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ പോസിറ്റീവ് ഈ PIR സെൻസറിൻ്റെ പോസിറ്റീവിലോട്ടും നെഗറ്റീവിലോട്ടുമാണ് കണക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സ്വിച്ചും കൂടി ഒരു ചെറിയ സ്വിച്ച് ഇതേപോലത്തെ ഒരു ചെറിയ സ്വിച്ചും കൂടി കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫാസ്റ്റ് ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത്തായി പോകും. ഞാനിവിടെ ഇപ്പം ബാറ്ററിയും ഈ സ്വിച്ചും കണക്ട് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇതേപോലത്തെ ഒരു വയർ എടുക്കുക. അതിന് ശേഷം ഞാൻ ഇതിലൊരു പ്ലഗ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ ഒരു ബൾബിൻ്റെ ഒരു സോക്കറ്റ് എടുക്കുക. സോക്കറ്റ് എടുത്തതിന് ശേഷം ആ സോക്കറ്റിലേക്ക് ഈ നേരത്തെ എടുത്ത് വെച്ച പ്ലഗിൻ്റെ ഒരു വയർ ഇതിൻ്റെ ഒന്നിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പം കണക്ട് ചെയ്തു. AC വയറിൻ്റെ ഒരു വയർ ഈ ഹോൾഡറിൻ്റെ ഒരു പിന്നിലേക്കും കണക്ട് ചെയ്തു. ഇനി ഈ പിന്നിലേക്ക് കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ എടുത്ത് വെച്ച റിലേയിൽ തേർഡും ഫിഫ്ത്തും വയറില്ലേ, അതിലൊരു വയർ എടുക്കുക. ഏതെങ്കിലും ഒരു വയർ എടുത്തതിന് ശേഷം അത് ഈ ഹോൾഡറിലേക്ക് കണക്ട് ചെയ്യുക. ഈ ക്യാപ്പ് ഇട്ടിട്ട് ഈ ഹോൾഡറിലേക്ക് കണക്ട് ചെയ്യാം, ഒരു വയർ മാത്രം. അപ്പോൾ ഞാനിപ്പോൾ അവിടെ റിലേൻ്റെ ബ്ലാക്ക് വയർ, അതായത് ഫിഫ്ത്തോ തേർഡോ ഏത് വയറാണെങ്കിൽ ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഫിഫ്ത്ത് വയർ ഈ ഹോൾഡറിൻ്റെ ഒരു പിന്നിലേക്കും പിന്നെ AC പ്ലഗിൻ്റെ ഒരു വയർ ഈ പിന്നിലേക്കും കണക്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ഇതിവിടെയായി. ഇനി AC വയറിൻ്റെ ഒരു വയർ ഉണ്ടല്ലോ ബാക്കി, ആ വയറും പിന്നെ റിലേൻ്റെ ഒരു വയറും, അതായത് തേർഡ് പിന്നിലെ വയറും തമ്മിൽ കണക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സർക്യൂട്ട് കണക്ഷൻസ് ഒക്കെ ഇവിടെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ടെസ്റ്റിങ്ങിലോട്ട് പോവാം.
ഇനി ഇതിലേക്ക് ഒരു ബൾബ് ഇട്ട് കൊടുക്കാം നമുക്ക്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇപ്പോൾ സംഭവം വർക്കാകുന്നുണ്ട്. അപ്പോൾ ഒരു ടിക് ടിക് സൗണ്ട് കേൾക്കും ഞാൻ ഇങ്ങനെ കയ്യാനക്കുമ്പോൾ. അപ്പോൾ അത് ആ റിലേയിൽ നിന്ന് വരുന്ന സൗണ്ടാണ്, അല്ലാണ്ട് ഞാൻ അപ്പുറത്ത് സ്വിച്ച് ഒന്നും ഇടുന്ന സൗണ്ടല്ല, ആ റിലേയിൽ നിന്ന് വരുന്ന സൗണ്ടാണ്. അപ്പം ഇത് ലേസർ സെൻസർ പോലെ സ്ട്രെയിറ്റ് ആയിട്ടല്ല പോകുന്നത്, ഇതിൻ്റെ റേസ് കുറച്ച് സ്കാറ്റേർഡാണ്. അപ്പം സൈഡിൽ നിന്ന് അനങ്ങുമ്പോഴെല്ലാം നല്ലൊരു ഇതുണ്ട്, മോഷൻ ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട് ഈ സംഭവം. അപ്പോൾ ഇപ്പം കാണിക്കുന്നതിൽ ഡോറ് തുറക്കുമ്പം തന്നെ ഇത് മോഷൻ ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡ്യൂറേഷൻ കൂട്ടിക്കഴിഞ്ഞാൽ കുറേ സമയം ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ സെക്യൂരിറ്റി അലാറം ആക്കണമെങ്കിൽ ആ ലൈറ്റിൻ്റെ പകരം അവിടെ എന്തെങ്കിലും ബസറോ അലാറമോ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നേരെ സെക്യൂരിറ്റി അലാറം പോലെ വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ ഡ്യൂറേഷൻ കൂട്ടി അത്രയും ടൈം ഇത് ഓണായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കൂ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം.